പൂർണ്ണം മായാം ച തദഭാശ്രയം. വിവർത്തനം. ശീല പ്രഭുപാദ് കി ജയ്. ഭൗതികതയുടെ യാതൊരു ചായയുമില്ലാത്ത ഭക്തിയുടെ സേവനവുമായി ഭക്തിയോഗം ധ്യാനത്തെ അന്വയിപ്പിച്ച് പരിപൂർണമായും ധ്യാനനിരതനായി മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ട് ഭഗവാന്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ബഹിരംഗ ശക്തി സമേതം അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനെ ദർശിച്ചു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. സമയമായി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയ. നമസ്തപായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ഭംഗം വ്യംഗയതേ ഗിരി. യത്രവാകമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനേ നാമിനെ. നമാചാര്യപാദായ നിരാത്രപത്രദായിനെ ഗൗരകഥായ നഗരഗ്രാമതാജിനെ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിനെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിനെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. തുളസി രാധാഗോവിന്ദമന്ത് റിസ്കോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാവന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നുണ്ടോ? ഇല്ല, വന്നിട്ടില്ല. ഇല്ല നോക്കട്ടെ. വന്നില്ലേ? പിന്നെ ഒരു ബേർഡിന്റെ പടം വന്നേക്കുന്നത്. കിളി കിളി. ഇപ്പൊ വന്നു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ ഈ ശ്ലോകം വായിച്ചു നിർത്തിയായിരുന്നു അല്ലെ? തേന സമൃത സംഭരോധ പുത്രോ യുധിഷ്ഠിരഃ വാജിമേധൈ ത്രിഭിർഭീതോ യജ്ഞേ സമയജദ്ധരി. അപ്പൊ നമ്മൾ ഇന്നലെ അത് ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയായിരുന്നു അല്ലെ? ഭാവാർത്ഥം. അപ്പൊ ഇവിടെ എന്തിനെ കുറിച്ചാണ്? 3 അശ്വമേധ യാഗങ്ങൾ യജ്ഞങ്ങൾ നടത്തിയതിനെ കുറിച്ചാണ് പറഞ്ഞത് അല്ലെ? കാരണം എന്താണ്? തനിക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും വധിക്കപ്പെട്ടു അല്ലെ? എല്ലാവരെയും വധിക്കപ്പെടാൻ താനാണ് കാരണമെന്ന് യുധിഷ്ഠിര മഹാരാജാവിന് ഒരു തോന്നലുണ്ടായി. അപ്പൊ പാപത്തിന്റെ ഫലം തനിക്ക് കിട്ടുമല്ലോ എന്നുള്ള ഒരു ഭയമായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭീഷ്മദേവൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഭഗവാന്റെ ഉപദേശാനുസരണം മരുത്തന്റെ അവിടേത് സ്വർണമെല്ലാം സ്വീകരിക്കാനായിട്ട് അവിടുന്ന് സഹോദരന്മാര് പോയി അവിടുന്ന് സ്വർണം ശേഖരിച്ചു വന്ന് അങ്ങനെ 3 അശ്വമേധ യജ്ഞങ്ങൾ നടത്തി. ഭാവാർത്ഥം ശീലപ്രഭുപാദക്ക് മഹാരാജാവ് യുധിഷ്ഠിരൻ ലോകത്തിലെ ഏറ്റവും മാതൃകാപരനും വിഖ്യാതനുമായ ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു. അപ്പൊ യുധിഷ്ഠിരന്റെ ഏതാണ് എന്തൊക്കെ ക്വാളിഫിക്കേഷൻ എന്ന് ഇവിടെ പറയുന്നു? മാതൃകാ പിന്നെ ഏതാണ്? പ്രശസ്തനായിരുന്നു. പിന്നെ ധർമ്മം അനുസരിച്ച് രാജാവാകുന്ന ആളായിരുന്നു. ധർമ്മിഷ്ഠൻ എന്ന് പറയുമ്പോൾ ദാനകർമാദികള് ചെയ്യുന്ന ആളും ആയിട്ട് നമുക്ക് അതിനെ കണക്കാക്കാം അല്ലെ? ഒരു മിനിറ്റ്.
എന്നിട്ടും കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം അദ്ദേഹം അത്യധികം സംഭീതനായിരുന്നു. അപ്പൊ ഒരുപാട് ക്വാളിറ്റീസ് ഒക്കെ ഉണ്ട്. ധർമ്മിഷ്ഠനാണ്, ദാനശീലനും ഒക്കെയാണ്, ധർമ്മം അനുസരിച്ച് ഭരണം നടത്തുന്ന ആളാണ്. പിന്നെ ഏതാണ് വളരെ പ്രശസ്തിയുള്ള ആളാണ്, മാതൃകാ പുരുഷനായിരുന്നു. എന്നാലും അദ്ദേഹത്തിന് ഏതാണ് പേടിയായിരുന്നു. എന്താ? യുദ്ധത്തില് പാപം ചെയ്തു എന്നുള്ളതാണ്. എന്തെന്നാൽ യുദ്ധത്തിലെ കൂട്ടക്കുരുതികളെല്ലാം നിർവഹിക്കപ്പെട്ടത് മഹാരാജാവ് യുധിഷ്ഠിരനെ സിംഹാസനത്തിൽ അവരോധിക്കാൻ മാത്രമായിട്ട് ആയിരുന്നു. ആകയാൽ യുദ്ധത്തിൽ സംഭവിച്ച പാപങ്ങളുടെ മുഴുവൻ ഉത്തരവാദിത്വം അദ്ദേഹം ഏറ്റെടുക്കുകയും ഈ പാപങ്ങളെല്ലാം ഒഴിവാക്കുവാൻ 3 അശ്വമേധ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. ഏതുപോലെയാണ് തുടക്കത്തിൽ അർജുനന് തോന്നിയിരുന്നു, അല്ലെ, ഞാൻ എല്ലാവരെയും വധിച്ചാൽ എനിക്ക് പാപമായിരിക്കും, നരകത്തിൽ പോകും എന്നുള്ള ഒരു തോന്നൽ അർജുനനുണ്ടായിരുന്നു. അതേപോലുള്ള ഒരു തോന്നൽ യുദ്ധം കഴിഞ്ഞ പാർക്ക് വരുന്ന യുധിഷ്ഠിരൻ. അത്തരമൊരു യജ്ഞം വളരെയധികം ധന ചെലവുള്ളതാണ്. അശ്വമേധ യജ്ഞം നടത്തണമെങ്കിൽ എന്ത് ആവശ്യമായിട്ട് വരും? പണം അത്യാവശ്യമായിട്ട് വരും, അല്ലേ? മഹാരാജാവ് യുധിഷ്ഠിരന് പോലും യജ്ഞാനുഷ്ഠാന ആവശ്യമായ സ്വർണ്ണ കൂമ്പാരത്തിനായി മഹാരാജാവ് മരുത്തനും പിന്നെ ഏതാണ് അദ്ദേഹം സ്വർണം ദാനമായി നൽകിയ ബ്രാഹ്മണരും ഉപേക്ഷിച്ചു പോയ ധനം ശേഖരിക്കേണ്ടതും അതായിട്ട് വന്നു. അപ്പൊ ബ്രാഹ്മണരെന്താണ്, ദിവസവും ബ്രാഹ്മണർക്ക് സ്വർണം ഉൾപ്പെടെ പലതും ദാനം ചെയ്യുകയായിരുന്നു മരുത്തൻ ചെയ്തിരുന്നത്, അല്ലെ? എല്ലാ അവസാനവും യജ്ഞ ദിവസം അവസാനം. അപ്പൊ അവർക്കെന്താ അത്രയും കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ അവരതെല്ലാം അവിടെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ്. അത്രയ്ക്കാണ് ദാനം മരുത്തൻ നൽകിയത്. അപ്പൊ എത്രത്തോളം സ്വർണം ഉണ്ടെന്നുള്ളതാണ്, അല്ലെ? സ്വർണ്ണ കൊടുമിടിയാണ് നൽകിയിട്ടുള്ളത് ഭഗവാൻ. അപ്പൊ അവരെല്ലാം അവിടെ അത് ഉപേക്ഷിക്കേണ്ടി വന്നു, കൊണ്ടുപോകാൻ സാധിക്കാത്ത അത്രയ്ക്ക് കിട്ടിയത് കാരണം. ആകയാൽ അവയിൽ ഭൂരിഭാഗവും അവർ അവിടെ തന്നെ ഉപേക്ഷിച്ചു പോന്നിരുന്നു. മരുത്ത മഹാരാജാവാവട്ടെ ദാനമായി നൽകിയ ആ സ്വർണ്ണ കൂമ്പാരങ്ങൾ വീണ്ടും ശേഖരിച്ചിരുന്നുമില്ല. അതാണ് ദാനത്തിന്റെ ഒരു പ്രത്യേകത. അതാണ്, കൊടുത്താൽ പിന്നെ തിരിച്ചെടുക്കത്തില്ല. ദാനം ചെയ്താലും അത് വേണ്ടെങ്കിലും തിരിച്ചു വാങ്ങത്തില്ല. അപ്പൊ അത് കാരണം മരുത്തൻ അത് തിരിച്ചെടുത്തുമില്ല. അതിനു പുറമെ യജ്ഞത്തിനായി ഉപയോഗിച്ചിരുന്ന സ്വർണ്ണ തളികകളും പാത്രങ്ങളും എല്ലാം പാഴ്ക്കുടങ്ങളിൽ നിക്ഷേപിച്ചിരുന്നു. എന്ന് വെച്ചാൽ എന്താണ്, പഴയ കുടങ്ങളിൽ വേണ്ടാത്ത ഇതിലൊക്കെ സൂക്ഷിച്ചിരുന്നു എന്നാണ്. യജ്ഞത്തിന് ഉപയോഗിച്ച തളിക ഏതാണ്, പരന്ന പാത്രം, അല്ലെ, ബൗളും അതും എല്ലാം ഒക്കെ. എന്നാൽ യജ്ഞത്തിന് ഒരുപാട് പാത്രങ്ങൾ വേണ്ടി വരുമല്ലോ, അല്ലെ? നമുക്കൊരു പൂജയ്ക്ക് തന്നെ എത്രത്തോളം പാത്രങ്ങൾ വേണ്ടി വരും എന്നറിയാം. അപ്പൊ ഒരു വലിയ യജ്ഞം നടത്തുമ്പോഴും അപ്പൊ അതെല്ലാം അവിടെ നിക്ഷേപിച്ചിരിക്കുകയായിരുന്നു, കുന്നുകൂടി കിടക്കുകയായിരുന്നു. മഹാരാജാവ് യുധിഷ്ഠിരൻ തന്റെ ഉദ്ദിഷ്ട കാര്യത്തിനായി ശേഖരിക്കുന്നത് വരെ ആ സ്വർണ്ണ കൂമ്പാരങ്ങളെല്ലാം ദീർഘകാലം ആരും ഉടമസ്ഥത അവകാശപ്പെടാത്ത വസ്തുവായി കിടന്നിരുന്നു. അപ്പം ആരാണ് ഈ മുനിമാരും, അല്ലെ, ഋഷിമാരൊന്നും കൊണ്ടുപോയില്ല. പിന്നെ ഏതാണ്, ഉപയോഗിച്ച സാധനങ്ങളൊന്നും പിന്നെ ഉപയോഗിക്കുന്നില്ല, വേറെ പിന്നെ എടുക്കുന്ന പുതിയതായിട്ടായിരിക്കാം. അപ്പൊ അങ്ങനെ വരുമ്പോ ഇതെല്ലാം അവിടെ ഉപേക്ഷിച്ച് കിടക്കുകയായിരുന്നു. പക്ഷെ ആരും അത് എടുക്കുന്നില്ല, അവകാശിയായിട്ട് ആരും വന്നതുമില്ല. വേറെ അവകാശികളല്ലാത്തവരത് എടുക്കുന്നുമില്ല. ആ ഒരു അവസ്ഥ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആലോചിച്ച് നോക്കുക. അവകാശികളായി ആരും ഇല്ലാത്ത വസ്തുക്കളുടെ അവകാശി ആരാണ്? രാജാവാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭ്രാതാക്കളോട് അവ ശേഖരിക്കാനായിട്ട് ഉപദേശിച്ചു. ഇപ്പൊ ആർക്കും വേണ്ടാതെ കിടക്കുന്ന സമ്പത്ത് എടുത്തിട്ട് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുക? യജ്ഞത്തിനായിട്ട്. കാരണം എന്താ, യജ്ഞം നടത്തണം, പക്ഷെ എന്തില്ല, പണമില്ല, അല്ലെ? അപ്പൊ അത് പോയിട്ട് എടുത്തിട്ട് വരാന് ഭഗവാൻ ഉപദേശിച്ചു. ഏറ്റവും വിസ്മയകരമായ വസ്തുത എന്തെന്നാൽ രാജ്യത്തെ പ്രജകൾ ആരും തന്നെ അവകാശികളില്ലാതിരുന്ന ആ സ്വർണം വ്യവസായ ആവശ്യത്തിനോ മറ്റേതെങ്കിലും ആവശ്യത്തിനായോ എടുത്തിരുന്നില്ല എന്നതാണ്. അപ്പൊ എന്താണ്, അവിടെ കിടന്നിട്ടും നമ്മളാണെങ്കിൽ വഴിയിലൊരു സാധനം കിടന്നാല് നമ്മളെടുത്ത് ആരുടെയും അന്വേഷിക്കെങ്കിലും ചെയ്യല്ലേ? ഇതതും ഇല്ല, ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നേ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആരും അതെടുത്തില്ല. ഇതിൽ നിന്നും പ്രജകൾ സർവ്വവിധ ജീവിത ആവശ്യങ്ങളിലും പൂർണ്ണ തൃപ്തരായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇന്ദ്രിയ ആസക്തത്തെ ഉദ്ദേശിച്ചുകൊണ്ടുള്ള അനാവശ്യമായ ഉൽപാദന വ്യവസായങ്ങൾ സ്വീകരിക്കുന്നതിനോട്
ഏതൊരു പ്രതിപത്തിയും ഉള്ളവരായിരുന്നില്ലെന്ന് മനസ്സിലാക്കാം. അപ്പൊ എന്താണ്, നമുക്ക് ഡിമാൻഡ്സ് ഇല്ല അല്ലെ? അവർക്ക് ഡിമാൻഡ്സ് ഒന്നും ഇല്ല. കാരണം എന്താണ്, ആവശ്യത്തിലധികം ഉണ്ട്, സ്വയം പര്യാപ്തത ഉണ്ട് അല്ലെ? അപ്പൊ ആവശ്യത്തിലധികം അവർക്ക് സമ്പത്തുള്ളത് കൊണ്ട് പിന്നെയും സമ്പത്ത് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അത് കാരണം അവരെന്ത് ചെയ്യുന്നില്ല, അവിടെ കിടന്ന സ്വർണവും മറ്റു സാധനങ്ങളും ഒന്നും അവർ ഉപയോഗിക്കുകയുണ്ടായില്ല, എടുക്കുകയുണ്ടായില്ല എന്നാണ്. അവർക്ക് മതിയായി അല്ലെ? ഇതെല്ലാം സാധനങ്ങൾ, സമ്പത്ത് കണ്ട് കണ്ട് മതിയായ ഒരവസ്ഥയാണ്. യജ്ഞാനുഷ്ഠാനത്തിന് വേണ്ടിയും പരമദിവ്യോത്തമ പുരുഷനായ ഹരിയെ തൃപ്തിപ്പെടുത്തുന്നതിനും വേണ്ടി മാത്രമാണ് മഹാരാജാവ് യുധിഷ്ഠിരനും സ്വർണ്ണ കൂപാരം ശേഖരിക്കുവാൻ നിയോഗിച്ചത്. അപ്പം സഹോദരന്മാരെ അയച്ചത് എന്തുകൊണ്ടാണ്? സ്വന്തം ഖജനാവിലത് കുന്നുകൂട്ടി വെക്കാനല്ല. പിന്നെ ഏതാണ്, ഭഗവാൻ ഉപദേശിച്ചു. പിന്നെ ഏതും കൊണ്ട് യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള ധനം ശേഖരിക്കുകയും വേണം. അതുകൊണ്ട് മാത്രമാണ് യുധിഷ്ഠിരൻ സ്വർണ്ണ കൂമ്പാരം എടുക്കാനായിട്ട് സഹോദരന്മാരെ അയച്ചത്. അല്ലാതെ രാജ്യഭണ്ഡാരത്തെ സൂക്ഷിക്കാനായി അവ ശേഖരിക്കാനുള്ള ഒരു താല്പര്യവും അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. അപ്പൊ എന്താണ്, രാജാവും പ്രജകളും ഒക്കെ എന്താണ് എല്ലാം നിറഞ്ഞവരായിരുന്നു, നിറഞ്ഞ മനസ്സുള്ളവരായിരുന്നു എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. മരുത്തിന്റെ രാജ്യത്തുള്ള ആളുകളും അതിനുശേഷം വന്നവരും ഒന്നും എന്താണ്, ഒരു തരത്തിലുള്ള അത്യാഗ്രഹവും ഇല്ലാത്തവരാണ്. അപ്പൊ രാജാവിനാണെങ്കിലോ യുധിഷ്ഠിരനാണെങ്കിലോ അവ ശേഖരിച്ച് കുന്നുകൂട്ടി വയ്ക്കാൻ വേണ്ടിയിട്ടല്ല, ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രം. മഹാരാജ യുധിഷ്ഠിരന്റെ പ്രവൃത്തിയിൽ നിന്നും നാം ഒരു പാഠം ഉൾക്കൊള്ളണം. യുദ്ധഭൂമിയിൽ ചെയ്യപ്പെട്ട പാപങ്ങളിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ സംഭീതനായിരുന്നു. ആകയാൽ അദ്ദേഹം പരമാധികാരിയെ തൃപ്തിപ്പെടുത്താൻ ആഗ്രഹിച്ചു. നമ്മുടെ നിത്യമായ തൊഴിൽപരമായ കർത്തവ്യ നിർവഹണ വേളയിലും മനഃപൂർവ്വമല്ലാതെ പാപങ്ങൾ സംഭവിക്കുന്നുവെന്നും അത്തരം മനഃപൂർവ്വമല്ലാത്ത കുറ്റങ്ങളെ പോലും വിപുലീകരിക്കുവാൻ ആയി വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ നിശ്ചയമായും അനുഷ്ഠിച്ചിരിക്കണമെന്നും ഇത് സൂചിപ്പിക്കുന്നു. അപ്പൊ യുധിഷ്ഠിരൻ ചെയ്ത കർമ്മങ്ങൾ ഇതാ ഭഗവാൻ ഉപദേശിച്ചാണ് യുദ്ധം നടത്തിയത് തന്നെ അല്ലേ? അപ്പൊ എന്നാലും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് തയ്യാറായി. എനിക്ക് വേണ്ടി ആണ് ഈ യുദ്ധം ചെയ്തത് എന്നതുകൊണ്ട് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ യുധിഷ്ഠിരൻ തയ്യാറാകുകയും അതിന് പ്രായശ്ചിത്തമായിട്ട് യജ്ഞങ്ങൾ നടത്തുകയും ചെയ്തു. നമ്മളും അതുപോലെ തന്നെ ആയിരിക്കണം. അറിഞ്ഞോ അറിയാതെയോ നമ്മളും തെറ്റുകൾ ചെയ്യും, പാപങ്ങൾ ചെയ്യും. അപ്പൊ എന്ത് ചെയ്യണം, നമ്മളും അത് പശ്ചാത്തപിക്കണം. എങ്ങനെ നമുക്ക് പശ്ചാത്തപിക്കാം? യജ്ഞം നടത്തി. നമ്മൾ നടത്തുന്ന യജ്ഞം എന്താണ്? നാമജപം. ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അറിഞ്ഞോ അറിയാതോ ചെയ്ത പാപങ്ങളിൽ നിന്ന് മോചിതരാകണം എന്നാണ്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: യജ്ഞാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മ ബന്ധന. അനധികൃതമായ എല്ലാ കർമ്മങ്ങളുടെയും അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള മനഃപൂർവ്വമല്ലാത്ത പാപങ്ങളുടെ പോലും ചുമതലയിൽ നിന്ന് സ്വതന്ത്രരാകാൻ ശാസ്ത്രങ്ങളിൽ അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിച്ചിരിക്കണം. അപ്പൊ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. അനധികൃതമായ എല്ലാ കർമ്മങ്ങൾ എന്ന് വെച്ചാൽ വേണ്ടാതെ ചെയ്യുന്ന കർമ്മങ്ങള്, അല്ലെങ്കിൽ നമ്മൾ കർമ്മം ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ മനഃപൂർവ്വമല്ലാത്ത പാപങ്ങൾ വരും. അവയിൽ നിന്നൊക്കെ നമ്മൾ മോചിതരാകാൻ ശാസ്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങൾ നമ്മൾ അനുഷ്ഠിച്ചിരിക്കണം. അപ്പം പൂജകളും മറ്റൊക്കെ പൂജകളൊക്കെ നടത്താറുണ്ടല്ലോ. എന്തെങ്കിലും തെറ്റ് ചെയ്താലും ഒക്കെ നമ്മൾ പശ്ചാത്താപമായിട്ട് പൂജകൾ നടത്തുന്നു. പക്ഷെ ഏറ്റവും പ്രധാനം നമുക്ക് ഈ കലിയുഗത്തില് നാമജപം. അപ്രകാരം അനുഷ്ഠിക്കുന്നത് വഴി ഒരാൾ എല്ലാ വിധത്തിലുള്ള പാപങ്ങളിൽ നിന്നും സ്വതന്ത്രനാകുന്നു. അപ്രകാരം പ്രവർത്തിക്കാത്തവരും അതേസമയം സ്വാർത്ഥ പര്യാർത്ഥം അഥവാ ഇന്ദ്രിയ ആസ്വാദനത്തിനായി പ്രവർത്തിക്കുന്നവരുമായവർ ചെയ്തു പോയ പാപങ്ങളാൽ കൂടി ചേരുന്ന ക്ലേശങ്ങളെല്ലാം സഹിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അങ്ങനെ അതിനെ പശ്ചാത്തപിച്ച് നമ്മൾ എന്ത് ചെയ്യണം? യജ്ഞങ്ങൾ അനുഷ്ഠിച്ചില്ല എങ്കിൽ നമുക്ക് പറ്റുന്ന നാമജപം തുടങ്ങിയവയും പൂജാദികളും ഒക്കെ നടത്തിയില്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ആ പാപങ്ങളാൽ നമുക്ക് എന്താണ്, നമ്മുടെ ഹൃദയവും മനസ്സും ഒക്കെ മലിനമാകും. അങ്ങനെ നമുക്ക് മോചിതരാകാനായിട്ട് സാധിക്കത്തില്ല. വീണ്ടും നമ്മൾ ജനിച്ചു മരിച്ചുകൊണ്ടിരിക്കും. ആകയാൽ യജ്ഞാനുഷ്ഠാനത്തിന്റെ മുഖ്യ ഉദ്ദേശം പരമദിവ്യോത്തമ പുരുഷനായ ഹരിയെ പ്രീതിപ്പെടുത്തുക എന്നതാകുന്നു.
അപ്പൊ യുധിഷ്ഠിരൻ ചെയ്തതും ആർക്ക് വേണ്ടിയിട്ടാണ്? പാപഫലങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് 3 യജ്ഞങ്ങൾ നടത്തിയത്. യജ്ഞാനുഷ്ഠാന പ്രക്രിയകൾ വ്യത്യസ്ത ദേശകാല ഭേദങ്ങൾക്കനുസരിച്ചും വ്യക്തികൾക്കനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കാം. ഒരേ യജ്ഞങ്ങളല്ല എല്ലാ കാലങ്ങളിലും എന്നാണ്. എല്ലാ ദേശത്തും എല്ലാ കാലത്തും യജ്ഞങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കും. അതേപോലെ അനുഷ്ഠിക്കുന്ന വ്യക്തികളും അതിനനുസരിച്ചും വ്യത്യാസം. ഇപ്പൊ ഒരു രാജാവ് ചെയ്യുന്ന യജ്ഞം ആയിരിക്കത്തില്ല ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പൊ അതും ദ്വാപര യുഗത്തിൽ ചെയ്തതല്ല കലിയുഗത്തിൽ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ വ്യത്യാസം ഉണ്ടായിരിക്കും. ആളുകൾ ചെയ്യുന്ന ആള് തമ്മിലും വ്യത്യാസം വരും. എന്നാൽ അത്തരം യജ്ഞങ്ങളുടെ ലക്ഷ്യം എല്ലാ കാലങ്ങളിലും എല്ലാ സാഹചര്യങ്ങളിലും ഒന്ന് തന്നെയാണ്. ആരെ പ്രീതിപ്പെടുത്തുക? പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അത് രാജാവ് ദ്വാപരയുഗത്തിൽ ചെയ്താലും അതേപോലെ വ്യക്തികൾ കലിയുഗത്തിൽ ചെയ്താലും ലക്ഷ്യം എന്ത് തന്നെയാണ്? ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അതായത് പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാൻ ഹരിയുടെ സംതൃപ്തി ധാർമ്മിക ജീവിത രീതിയാണത്. അപ്പൊ നമ്മുടെ ധർമ്മം അനുസരിച്ച് നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തണം എന്നതാണ്. സമാധാനപൂർണവും സമൃദ്ധവുമായുള്ള ലോകത്തിനുള്ള വഴിയും അതാണ്. അപ്പൊ നമ്മൾ പാപവിമോചനമായിട്ടുള്ള ഒരു ലോകം സൃഷ്ടിക്കണം. അപ്പൊ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുകയും ചെയ്യും. അവർക്ക് മോചനം ലഭിക്കുകയും ചെയ്യും. ലോകത്തിലെ മാതൃകാപരമായ ധർമ്മിഷ്ഠനായ രാജാവ് എന്ന നിലയിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ ഇവയൊക്കെ നിർവഹിച്ചിരുന്നു. അപ്പൊ എല്ലാവർക്കും ഒരു റോൾ മോഡലായിരുന്നു. ആരാണ്? ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്ന യുധിഷ്ഠിരൻ. മനുഷ്യനെയും മൃഗങ്ങളെയും വധിക്കുന്നത് ഒരു അംഗീകൃത കലയായിരുന്ന രാജ്യഭരണത്തിൽ തന്റെ ദിവസേനയുള്ള കർത്തവ്യ നിർവഹണത്തിൽ മഹാരാജാവ് യുധിഷ്ഠിരൻ പാപിയാണെന്ന് വരികിൽ പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുവാനായി യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത കലിയുഗത്തിലെ പരിശീലനം ലഭിക്കാത്ത ജനങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന പാപങ്ങളുടെ അളവ് എത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ എന്താണ്? രാജ്യഭരണത്തില് രാജാക്കന്മാരുടെ ഭരണ കാലഘട്ടത്തില് അവരെന്താണ്? മൃഗങ്ങളെയൊക്കെ വേട്ടയാടി എങ്ങനെയാണ് ഒരു യുദ്ധം വന്നാല് ശത്രുവിനെ വധിക്കേണ്ടത് എന്ന് അവര് പഠിക്കുന്ന എങ്ങനെയാണ്? മൃഗങ്ങളെ വേട്ടയാടിയാണ് അല്ലെ. പിന്നെ ഏതാണ്? മനുഷ്യനെ വെറുതെ കൊല്ലുകയല്ല, ശത്രുക്കളെയാണ് വധിക്കുന്നത് അല്ലെ. അപ്പൊ ശത്രുക്കളായിട്ടുള്ള മനുഷ്യരെ വധിക്കും. അതേപോലെ തന്നെ മൃഗങ്ങളെ ഏതിനു വേണ്ടിയിട്ട്? യുദ്ധം ചെയ്യാനുള്ള ഒരു പ്രാക്ടീസ് ആയിട്ട്. അത് എല്ലാ മൃഗങ്ങളെയും കൊല്ലത്തില്ല. ചില തരത്തിലുള്ള മൃഗങ്ങളെ മാത്രമേ കൊല്ലാറുള്ളൂ. അതൊക്കെ നിയമം പറഞ്ഞിട്ടുണ്ട്. അർത്ഥശാസ്ത്രത്തിലും മനുസ്മൃതിയിലും ഇന്ന മൃഗങ്ങളെ വധിക്കാവൂ എന്ന് ഈ പഠനത്തിന് വേണ്ടിയിട്ട് വധിക്കുന്നത്. അപ്പൊ അതിനൊക്കെ നിയമം അനുസരിച്ചാണ് അവർ എന്ത് ചെയ്യുന്നത്? വേട്ടയാടൽ നടത്തുന്നത്. അപ്പൊ അത് എന്താണ്? എന്നാലും അദ്ദേഹം എന്താണ്? തന്റെ ദിവസേനയുള്ള കർത്തവ്യ നിർവഹണത്തിൽ യുധിഷ്ഠിരൻ പാപിയാണെന്ന് വരികിൽ ഇതാണ് പുരുഷനെ പ്രീതിപ്പെടുത്തുവാനായി യജ്ഞങ്ങളൊന്നും അനുഷ്ഠിക്കാത്ത കലിയുഗത്തിലെ പരിശീലനം ലഭിക്കാത്ത ജനങ്ങൾ അറിഞ്ഞോ അറിയാതെ ചെയ്യുന്ന പാപങ്ങളുടെ അളവ് എത്രയാണെന്ന് നമുക്ക് സങ്കല്പിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അവിടെ ധർമ്മശാസ്ത്രം അനുസരിച്ചാണ് ആര് ചെയ്യുന്നത്? മൃഗങ്ങളെ ആണെങ്കിലും ശത്രുക്കളെ ആണെങ്കിലും വധിക്കുന്നത് രാജാവ് അല്ലെ. അതേസമയം ഈ പാപിയായിട്ടുള്ള കലിയുഗത്തിൽ നമ്മളാണെങ്കിലോ നമ്മൾ ചെയ്യുന്നത് അറിഞ്ഞോ അറിയാതെ ഒരുപാട് എന്ത് ചെയ്യുന്ന പാപങ്ങൾ നമ്മൾ ചെയ്യുന്നു അല്ലെ. മൃഗങ്ങളെ തന്നെ ഇഷ്ടം പോലെ കൊല്ലുന്നു കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുന്ന പാപങ്ങൾ എത്രയായിരിക്കും എന്നാണ് അവിടെ അറിയാതെ. ഇതെന്തിനാണ്? രാജഭരണത്തില് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്, അനുവദിച്ചിട്ടുള്ളതാണ് ശത്രുവിനെ വധിക്കാനും മൃഗങ്ങളെ വേട്ടയാടാനും അല്ലെ. അത് അവരുടെ ഒരു രാജഭരണത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. എന്നിട്ട് അവരെന്ത് ചെയ്യുന്നു? പാപം ചെയ്തല്ലോ എന്ന് വിചാരിച്ച് യജ്ഞങ്ങൾ നടത്തുന്നു. നമ്മളാണെങ്കിലോ കലിയുഗത്തിലാണെങ്കിലോ അറിഞ്ഞോ അറിയാതെ ഒരുപാട് പാപങ്ങൾ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല? പശ്ചാത്തപിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന യജ്ഞങ്ങൾ ചെയ്യുന്നില്ല. നാമജപം തുടങ്ങിയ യജ്ഞങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല, ആരാധനയൊന്നും ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അത് എത്രത്തോളം പാപങ്ങളായിരിക്കും നമ്മൾ ചെയ്തു കൂട്ടുന്നത് എന്നാണ്. അതുകൊണ്ട് സ്വന്തം തൊഴിൽപരമായ കടമകൾ അനുഷ്ഠിക്കുന്നത് മൂലം പരമപുരുഷ ഭഗവാനെ പ്രീതിപ്പെടുത്തുകയാണ്
ഒരു മനുഷ്യന്റെ മുഖ്യധർമ്മം എന്ന് ശ്രീമദ് ഭാഗവതം 1:2-13 പറയുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നാണ്? നമ്മൾ ചെയ്യുന്ന അറിയാതെ പോലും ചെയ്യുന്ന പാപകർമ്മങ്ങളിൽ നിന്ന് നമ്മൾ മോചനം നേടണമെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള യജ്ഞങ്ങൾ ചെയ്യണം. ഏത് ദേശം, സമുദായം, ജാതി, മതം എന്നിവയിൽപ്പെട്ട ഏതൊരു മനുഷ്യനും ഏതുതരം തൊഴിൽപരമായ കടമകളിലും വ്യാപൃതനായിക്കൊള്ളട്ടെ, എന്നാൽ അവൻ ശാസ്ത്രങ്ങളിൽ പ്രത്യേക ദേശകാല വ്യക്തികൾക്ക് അനുസൃതമായി അനുശാസിച്ചിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കാൻ സമ്മതിക്കണം. അപ്പൊ എന്താണ്? ഇപ്പൊ ഏത് യുഗമാണോ, ഏത് ദേശത്തുള്ളവരാണ്, ഏത് സമുദായത്തിൽപ്പെട്ടവരാണോ, ജാതി ഏതാണോ, എന്താണെങ്കിലും ഏതാണ് നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ ഒരു അധ്യാപകൻ നേരെ ആയിട്ട് അധ്യാപകന്റെ തൊഴിൽ ചെയ്യുന്നില്ല, അദ്ദേഹത്തിന്റെ ഡ്യൂട്ടിയാണ് നന്നായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളത് ചെയ്യുന്നില്ല. അല്ലെങ്കിൽ ഒരു വീട്ടമ്മ, ഒരു ഭാര്യ എന്താണ് ഗൃഹസ്ഥയെ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അല്ലെ, കർത്തവ്യങ്ങൾ ശരിയായിട്ട് നിറവേറ്റുന്നില്ല. അങ്ങനെ വരുമ്പോ അവരെന്ത് ചെയ്യും? അവര് പാപം ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ അതിന് എന്താണ് പശ്ചാത്താപം ആയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഓരോ വ്യക്തിയും ആരാണെങ്കിലും ഇതാണ് കാലദേശത്തിനനുസരിച്ച് പറഞ്ഞിരിക്കുന്ന, ശാസ്ത്രങ്ങളെ പറഞ്ഞിരിക്കുന്ന യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. കലിയുഗത്തിൽ ജനങ്ങൾ അപരാധം കൂടാതെ കൃഷ്ണന്റെ ദിവ്യനാമം ജപിച്ച് ഭഗവാനെ പ്രകീർത്തിക്കുന്നത് നിരതനാകണമെന്ന് വേദസാഹിത്യത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. കലിയുഗ യജ്ഞം എന്ന് പറയുന്നത് നാമജപം. അതെങ്ങനെ ചെയ്യണമെന്നാണ്? ഇതാണ് അപരാധമില്ലാതെ ചെയ്യണം അല്ലേ? നമ്മൾ അപരാധം കൂടാതെ ചെയ്യണം. അപ്പൊ 10 അപരാധം വരാതെ വേണം നമ്മൾ ചെയ്യാൻ. അപ്രകാരം ചെയ്യുന്നതിനാൽ ഒരുവന് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാകാമെന്ന് സ്വവേഗമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെന്ന് ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാമെന്നും നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമുക്ക് എന്താണ്? പാപമോചിതമായിട്ട് ധാമത്തിലെത്താനായിട്ട് നമുക്ക് സാധിക്കും. കീർത്തനാദേവ കൃഷ്ണസ്യ മുക്തസംഗ പരം വ്രജേത്. അതാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമങ്ങൾ അപരാധമില്ലാതെ കൃഷ്ണന്റെ നാമങ്ങൾ ഉരുവിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മുക്തി നേടി എവിടെ എത്താം? പരം വ്രജേത്, ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാം. ഈ മഹത് ഗ്രന്ഥത്തിൽ വ്യത്യസ്ത ഇടങ്ങളിൽ വിശേഷിച്ചും ആമുഖത്തിൽ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവചരിത്രം വിശദമാക്കിക്കൊണ്ട് ഇതിനെ സംബന്ധിച്ചതിന് മുമ്പ് തന്നെ ഒന്നിൽ കൂടുതൽ തവണ ചർച്ച ചെയ്തിട്ടുണ്ട്. എങ്കിൽ തന്നെയും സമൂഹത്തിൽ സമാധാനവും സംതൃപ്തിയും കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടെ നാം വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നു. അപ്പൊ ശ്രീല പ്രഭുപാദർ എപ്പോഴും നാമജപത്തിനെ കുറിച്ച് എടുത്തെടുത്ത് പറയുന്ന എന്താണ്? അത്രയ്ക്ക് പ്രാധാന്യമാണ് ചൈതന്യ മഹാപ്രഭു ഇതിന് നൽകിയിട്ടുള്ളത് അല്ലെ. നാമജപമാണ് കലിയുഗ യജ്ഞം എന്നുള്ളത് കൊണ്ട് വേറെ ഒരു ഉപായവും ഇല്ല അല്ലെ, വേറെ ഒരു മാർഗവും ഇല്ല, വേറൊരു മാർഗവും ഇല്ല എന്ന് എടുത്തു പറയുന്നുണ്ട് അല്ലെ. അപ്പൊ അത് കാരണം എന്താണ്? വീണ്ടും വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നത്. നേരത്തെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഭഗവാൻ നമ്മിൽ സംപ്രീതനാകുന്നത് എപ്രകാരമാണെന്ന് ഭഗവത്ഗീതയിൽ അദ്ദേഹം സ്പഷ്ടമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഒരാള് എന്നെ പ്രീതിപ്പെടുത്തുന്നത് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രവുമല്ല അതേ പ്രക്രിയ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന് എന്ന് വെച്ചാൽ എന്താണ്? സദാസമയം കീർത്തനം ചെയ്യുക അല്ലെ, നാമം എല്ലാം ജപിക്കുക എന്നുള്ളതാണ് ഭഗവാൻ. ഭക്തിയോടെ ഭഗവാനെ പ്രകീർത്തിക്കുക, നല്ല സ്നേഹത്തോടെ ഭക്തിയോടെ എന്നൊക്കെ ഭഗവാൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതേ പ്രക്രിയ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ജീവിതത്തിലും പ്രചരണ പ്രവർത്തനങ്ങളിലും പ്രായോഗിക തലത്തിൽ പ്രകടമാക്കിയിരുന്നു. അപ്പൊ നമ്മൾ അതാണ് ഭഗവത്ഗീതയെ പറഞ്ഞ അതേ കാര്യം ചൈതന്യ മഹാപ്രഭു തന്റെ ജീവിതത്തിലും ഏതാണ് നാമസങ്കീർത്തനത്തിലൂടെയും അല്ലെ മറ്റു പ്രവർത്തനങ്ങളിലൂടെയും അദ്ദേഹം എല്ലാ പ്രദേശങ്ങളിൽ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? നാമസങ്കീർത്തനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു അല്ലെ. അത് നമ്മൾ ചൈതന്യ ചരിതാമൃതത്തിൽ പഠിക്കുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ 48 വർഷത്തില് ആദ്യത്തെ 24 വർഷം അദ്ദേഹം ഇതാണ് ഭൗതിക ജീവിതത്തിലായിരുന്നു. ബാക്കി 24 വർഷത്തില് ആദ്യത്തെ വർഷങ്ങളെല്ലാം ഭഗവാൻ എന്ത് ചെയ്ത്? ചൈതന്യ മഹാപ്രഭു എന്തിനു വേണ്ടിയിട്ട് ചെലവഴിച്ചത്? സങ്കീർത്തന പ്രസ്ഥാനം എല്ലായിടത്തും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെലവഴിച്ചത്. അപ്പൊ അങ്ങനെ സങ്കീർത്തന പ്രസ്ഥാനം എല്ലായിടത്തും പ്രചരിക്കപ്പെടുകയും ഉണ്ടായി. കലഹവും അഭിപ്രായ ഭിന്നതകളും നിറഞ്ഞ ഈ ഇരുണ്ട യുഗത്തിൽ, ഈ കലിയുഗത്തിൽ അസ്തിത്വത്തിലെ എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകുന്ന പരമപുരുഷനായ
ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാൻ യജ്ഞങ്ങൾ അനുഷ്ഠിക്കാനുള്ള ഉത്തമമായ പ്രക്രിയ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവിന്റെ പാത പിന്തുടരുക എന്നതാണ്. അപ്പൊ സങ്കീർത്തനത്തിലൂടെയും നാമജപത്തിൽ ഒറ്റയ്ക്കാണെങ്കിൽ നാമം ജപിക്കുകയും മറ്റത് എന്താണ് കൂട്ടായിട്ടുള്ള സങ്കീർത്തന പ്രവർത്തനങ്ങളിലൂടെയും നമുക്ക് ഭഗവാൻ ഹരിയെ സന്തുഷ്ടനാക്കാനും അങ്ങനെ നമുക്ക് ഭഗവത് ധാമത്തിലെത്താനും സാധിക്കും. മഹാരാജാവ് ഭഗവാൻ യുധിഷ്ഠിരന് അശ്വമേധ യജ്ഞത്തിന് ആവശ്യമായ സാമഗ്രികൾ ഭദ്രമാക്കാൻ സമ്പത്ത് കാലത്ത് തന്നെ സ്വർണ്ണ കുമ്പാരങ്ങൾ കരസ്ഥമാക്കേണ്ടതുണ്ടായിരുന്നു. അതിനാൽ അപര്യാപ്തതയും സ്വർണത്തിന് തീർത്ത ക്ഷാമവുമുള്ള ഈ കാലഘട്ടത്തിൽ അത്തരം യജ്ഞാനുഷ്ഠാനങ്ങളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ അല്ല. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിന് പോലും യജ്ഞം നടത്താനായിട്ട് ധനം ഉണ്ടായില്ല അല്ലെ. അതിനു വേണ്ടിയിട്ട് മരുത്തൻ എന്ന മഹാരാജാവ് ഉപേക്ഷിച്ച് പോയ സമ്പത്ത് എടുക്കേണ്ടി വന്നു അല്ലെ. അപ്പൊ നമുക്ക് ഈ കലികാലത്തില് നമുക്ക് എന്താണ് ആവശ്യത്തിന് പോലും സ്വർണമില്ലാത്ത ഈ കാലഘട്ടത്തില് വലിയ വലിയ യജ്ഞങ്ങളൊന്നും പണം ചെലവാക്കിയുള്ള യജ്ഞങ്ങളൊന്നും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. ആധുനിക യുഗത്തിൽ സമൂഹത്തിന്റെ സാമ്പത്തിക വളർച്ച മൂലം വർത്തമാന കാലഘട്ടത്തിൽ നമ്മുടെ പക്കൽ കുറെ കടലാസ കൂട്ടവും അവയെ സ്വർണമാക്കി മാറ്റാവുന്ന വാഗ്ദാനങ്ങളുമാണ് ഉള്ളത്. അപ്പൊ സ്വർണം ആവശ്യത്തിനില്ല. നമ്മുടെ കയ്യിൽ എന്തുണ്ട്? കറൻസി ഉണ്ട് അല്ലെ, നോട്ടുകെട്ടുകളുണ്ട്. പക്ഷെ അതിനനുസരിച്ചുള്ള സ്വർണം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഇതാ പറഞ്ഞ ഇപ്പൊ നമ്മുടെ ഇന്ത്യൻ റുപ്പിക്ക് മൂല്യക്കുറവുണ്ട് അല്ലെ. മൂല്യം കുറവാണ്. അതുകൊണ്ടാണ് സ്വർണത്തിന് 1,00,000 കൂടുതൽ രൂപയാകുന്നത് അല്ലെ. അപ്പൊ സ്വർണത്തിന് ക്ഷാമം കൊണ്ട് നമ്മുടെ കയ്യിൽ പണക്കാരുടെ കയ്യിൽ എന്തുണ്ട്? കടലാസ കൂട്ടമുണ്ട് എന്ന് വെച്ചാല് നോട്ടുകെട്ടുകളുണ്ട് അല്ലെ. ആ നോട്ടുകെട്ടുകൾ കൊണ്ട് ആവശ്യമുള്ള എന്ത് കിട്ടുന്നില്ല? സ്വർണം വാങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ഡിമാൻഡ് കൂടുതലും സ്വർണം കുറവുമായത് കാരണമാണ് എന്ത് ചെയ്യുന്നത്? സ്വർണം ആക്കി മാറ്റാമെന്ന വാഗ്ദാനമാണ് ഉള്ളത്. അപ്പൊ വാഗ്ദാനമാണ്, നടപ്പിലാകുന്നതല്ല. എന്നാലും വ്യക്തികൾ ഒറ്റയ്ക്കായോ അല്ലെങ്കിൽ കൂട്ടായോ അതുമല്ലെങ്കിൽ രാജ്യ ഭരണാധികാരികൾക്കോ മഹാരാജാവ് യുധിഷ്ഠിരനെ പോലെ യഥേഷ്ടമായി ധനം ചെലവഴിക്കാനുള്ള ഒരു സാധ്യതയും ഈ കാലത്ത് ഇല്ല, ഇന്നത്തെ കാലത്ത് ഇല്ല. അപ്പൊ ഭരണാധികാരി വിചാരിച്ചാലും എന്താണ് മഹാരാജാവ് യുധിഷ്ഠിരൻ ചെലവാക്കിയതുപോലെ പണം ചെലവാക്കി യജ്ഞം നടത്താനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? സ്വർണവും മറ്റ് ധനവൊന്നും അതേപോലെ കാലത്ത് കിട്ടത്തില്ല. ആകയാൽ ഈ യുഗത്തിന് തികച്ചും അനുയോജ്യമായത് ശാസ്ത്ര അനുസൃതമായ ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കുന്ന മാർഗമാണ്. ഏതാണ്? സങ്കീർത്തന പ്രസ്ഥാനവും നാമജപം. ഇങ്ങനെയുള്ള പ്രക്രിയയ്ക്ക് ഏതൊരു സാമ്പത്തിക ചെലവും ആവശ്യമില്ലെന്ന് മാത്രമല്ല, ഇത് സാമ്പത്തിക ഏറിയ മറ്റ് യജ്ഞാനുഷ്ഠാനങ്ങളെക്കാൾ കൂടുതൽ ഫലപ്രദവുമാണ്. അപ്പൊ ഇതിനെന്താണ്? ആര് പുരോഹിതം വേണ്ട, സമയവും സന്ദർഭവും വേണ്ട, മറ്റു വസ്തുക്കളൊന്നും വേണ്ട, നമ്മുടെ മനസ്സ് മാത്രം മതി അല്ലെ. ഇപ്പൊ എവിടെ വെച്ച് വേണമെങ്കിലും എന്ത് ചെയ്യാൻ? നമുക്ക് നാമജപം നടത്താം അല്ലെ. പിന്നെ കൂട്ടായിട്ട് സങ്കീർത്തനവും നടത്താം. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ യോഗ്യമായ കാലത്തിന്, കലിയുഗത്തിന് യോഗ്യമായ ഏതാണ് പാത? ഏതാണ്? നമ്മൾ നാമം ജപിക്കുക, സങ്കീർത്തനം ചെയ്യുക. വേദവിധികൾ അനുസരിച്ചുള്ള അശ്വമേധ യജ്ഞത്തെയോ ഗോമേധ യജ്ഞത്തെയോ മൃഗങ്ങളെ കൊല്ലുന്ന പ്രക്രിയയായി തെറ്റിദ്ധരിക്കരുത്. അശ്വത്തിന് യജ്ഞ അഗ്നിയിൽ സമർപ്പിക്കുന്നതാണ് അശ്വമേധ യജ്ഞം അല്ലെ. 1 വർഷം അതിനെ അതിന് തിരിയാൻ അനുവദിച്ചതിന് ശേഷം അത് ഏറ്റവും മുന്തിയ കുതിരയാണ് എടുക്കുന്നത്. അതിന് നന്നായിട്ട് അലങ്കരിച്ച് ഒക്കെയാണ്. അപ്പൊ ഏറ്റവും പുഷ്ടിയുള്ള കുതിരയാണ്. അപ്പൊ അതിന് യജ്ഞ അഗ്നിയിൽ അർപ്പിക്കുമ്പോൾ അതിന് ഉയർന്ന തലത്തിലുള്ള ജീവിതം കിട്ടുമെന്നാണ്. അപ്പൊ മൃഗമായിരുന്നത് നല്ല ഉത്തമ മനുഷ്യനായിട്ടുള്ള ഒരു ജീവിതം അശ്വത്തിന് കിട്ടുമെന്നാണ്. അതേപോലെ ഗോമേധ യജ്ഞം, അപ്പൊ മൃഗങ്ങളെ കൊല്ലുന്ന ഗോക്കളെ അല്ലെ, അതും യജ്ഞാഗ്നിയിൽ അർപ്പിക്കുന്നതാണ്. അപ്പൊ അത് വെറുതെ മൃഗങ്ങളെ കൊല്ലുന്ന ഒന്നായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. പ്രത്യുത യജ്ഞത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന മൃഗങ്ങൾക്ക് വേദമന്ത്ര ഉച്ചാരണത്തിന്റെ അതീന്ദ്രിയ ശക്തിയാൽ നവചൈതന്യം നിറഞ്ഞ ഒരു പുതിയ ജന്മം നൽകപ്പെടുന്നു. അപ്പൊ ഗോക്കളെന്ന് വെച്ചാൽ പക്ഷികളെന്ന് വെച്ചാൽ മൃഗങ്ങൾ എന്നാണ്. അപ്പൊ മൃഗങ്ങൾ അതിന് പക്ഷി തന്നെ ആകണമെന്നില്ല. മറ്റ് കാറ്റിൽ സമ്പത്ത് എന്നും പറയില്ല, കന്നുകാലികൾ. അപ്പൊ കന്നുകാലികളെ അർപ്പിച്ചാലും വലിയ വലിയ യജ്ഞങ്ങൾക്ക് ആയിരക്കണക്കിന് കന്നുകാലികളെ അർപ്പിക്കുക. അതിനെതിരായിട്ടാണ് ബുദ്ധ ഭഗവാൻ
അഹിംസാ സിദ്ധാന്തം പ്രചരിപ്പിച്ചത്. അപ്പൊ ശരിയായിട്ട് മന്ത്രം ഉച്ചരിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതെങ്ങനെയാണ്? അതീന്ദ്ര ശക്തിയാലാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അവർക്ക് ചൈതന്യം നിറഞ്ഞ് പുതിയ ജന്മം കിട്ടുന്നത്. അപ്പൊ നല്ല ശരിയായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് അടുത്ത ജന്മം കിട്ടാം. അതേപോലെ ചെയ്യുന്ന പുരോഹിതനും ഇതാണ് ദേവലോക പ്രാപ്തി കിട്ടുമെന്നാണ്. ശരിയായ വിധത്തിൽ ഉച്ചരിച്ചാൽ അത് സാധാരണ മനുഷ്യർക്ക് മനസ്സിലാകുന്നതിൽ നിന്നും വ്യത്യസ്തമാണ്. വേദമന്ത്രങ്ങളൊക്കെ പ്രായോഗികവുമാണ്. അതിനുള്ള തെളിവാണ് ബലി അർപ്പിക്കപ്പെട്ട മൃഗത്തിന്റെ ജീവനം. അപ്പൊ എന്താണ്? പുതുതായിട്ടുള്ള ജീവൻ കിട്ടുന്നു എന്ന് വെച്ചാല് മനുഷ്യജന്മം ഒക്കെ കിട്ടുന്നു, നല്ല മനുഷ്യനായിട്ട് ജനിക്കുന്നു. അത് തെളിവാണ്. അപ്പൊ വേദമന്ത്രങ്ങൾ എന്താണ്? ശരിയായിട്ട് ഉച്ചരിച്ച് ചെയ്യുമ്പോൾ എല്ലാ യജ്ഞത്തിന്റെ എല്ലാ അനുഷ്ഠാനങ്ങളും ഒക്കെ നടത്തി അങ്ങനെ വേദമന്ത്രങ്ങൾ ശരിയായിട്ട് പ്രയോഗിക്കുമ്പോൾ മാത്രമേ ഈ മൃഗത്തിന് എന്ത് കിട്ടും? പുനർജീവനം കിട്ടുകയുള്ളൂ. അപ്പൊ അത് കിട്ടാതെ എന്താണ്? വെറുതെ യജ്ഞങ്ങളുടെ പേര് പറഞ്ഞ് കൊന്നെടുക്കുന്നത് കൊണ്ടാണ് ബുദ്ധ ഭഗവാൻ അത് വേണ്ടാന്ന് എല്ലായിടത്തും പ്രചരിപ്പിച്ചത്. ഈ വർത്തമാന യുഗത്തിലെ ബ്രാഹ്മണരെന്ന് വിശേഷിപ്പിക്കുന്നവർക്ക് അഥവാ പുരോഹിതന്മാർക്ക് വേദമന്ത്രങ്ങൾ അപ്രകാരം നിയമാനുസാരിയായി ഉരുവിടാനുള്ള പ്രാപ്തി ഇല്ല തന്നെ. അപ്പൊ നമുക്കിപ്പോ ബ്രാഹ്മണർക്കാണെങ്കിലും വേദങ്ങൾ ശരിയായിട്ട് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം എന്താ? ഇപ്പം ഏതെല്ലാം വർണ്ണാശ്രമ വ്യവസ്ഥ ശരിയായിട്ട് പാലിക്കുന്നില്ല, അല്ലെ? അത്തരത്തിലല്ലല്ലോ ഇപ്പം ബ്രാഹ്മണര് തന്നെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. അവർക്ക് അതീന്ദ്ര തലത്തിലെത്താനായിട്ട് അല്ലെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാനായിട്ട് പറ്റുന്നവര് വ്യവസ്ഥിതിയല്ല ഈ കലിയുഗത്തിൽ നിലനിൽക്കുന്നത്. അത് കാരണം മന്ത്രങ്ങൾ ശരിയായിട്ട് ഉപയോഗിക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. ദ്വിജ കുടുംബത്തിലെ ശിക്ഷിതരല്ലാത്ത പിന്തലമുറക്കാർ അവരുടെ പൂർവ്വ പിതാമഹന്മാരെ പോലെയല്ല. അപ്പൊ എന്താണ്? ശരിക്കും വേദം പഠിച്ചവരെ പോലെയല്ല ഇപ്പോഴത്തെ ബ്രാഹ്മണ മക്കൾ എന്നാണ്. ആയതിനാൽ അവരെ ശൂദ്രരുടെ പട്ടികയിൽ അഥവാ ഏകജന്മാരായി കണക്കാക്കിയിരിക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ ഇപ്പൊ എല്ലാവരും ശ്രീല പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് ബ്രാഹ്മണരോ ക്ഷത്രിയരോ വൈശ്യരോ എല്ലാവരും ശൂദ്രർ തന്നെയാണ്. കാരണം എന്താണ്? ഏത് തൊഴിലും ഇപ്പൊ എല്ലാവരും ചെയ്യുന്നു, അല്ലേ? അത് കാരണം പണ്ടാണെങ്കിൽ അങ്ങനെയല്ല. അത്തരം ഏകജന്മാരായ വ്യക്തി വേദമന്ത്രങ്ങൾ ഉരുവിടുന്നതിന് അയോഗ്യനാകയാൽ യഥാർത്ഥ മന്ത്രങ്ങൾ ഉരുവിട്ടാലും പ്രായോഗിക ഫലസിദ്ധി ഒന്നുമില്ല. അപ്പൊ അഥവാ നേരെ ചൊവ്വ ചെയ്താലും ഫലം കിട്ടില്ല എന്നാണ്. ആകയാൽ അവരെല്ലാവരെയും രക്ഷിക്കുന്നതിനായി ഭഗവാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനം അഥവാ യജ്ഞത്തെ എല്ലാ അർത്ഥത്തിലും മുന്നോട്ട് വെച്ചിരിക്കുന്നു. അപ്പൊ സങ്കീർത്തന പ്രസ്ഥാന യജ്ഞമാണ്. അത് കാരണം ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിച്ചിരിക്കുന്നത്. സുനിശ്ചിതവും അംഗീകൃതവുമായ ഈ പാതയെ വർത്തമാന യുഗത്തിലെ ജനങ്ങൾ അനുവർത്തിക്കണമെന്ന് ശക്തിയായി നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് അവതരിച്ചത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ തന്നെയാണ് പറയുന്നത് ഈ കാലഘട്ടത്തിൽ യജ്ഞം ഏത് തന്നെയാണ്? സങ്കീർത്തന പ്രസ്ഥാനം തന്നെയാണ് എന്ന് പറയുന്നത്. ഹരികൃഷ്ണ വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദയ്ക്ക് ജയ. ശ്രീല പ്രഭുപാദർക്ക് ജയ. ഗുരു മഹാരാജ് ജയ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം ജയ.